നമ്മളുടെ ഒരുമിച്ചുള്ള അധ്യയനത്തിനായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24 അധ്യായം 50 മുതലുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ അവരെ ബെഥാന്യയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടുപിരിഞ്ഞു, സ്വർഗാരോഹണം ചെയ്തു. അവനവരെ നമസ്കരിച്ചു, മഹാസന്തോഷത്തോടെ യെരുശലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. കർത്താവിൽ പ്രിയരെ, ഇന്ന് സഭയായി സ്വർഗാരോഹണ പെരുന്നാൾ കൊണ്ടാടുന്നതായിട്ടുള്ള ദിവസമാണ്. ദി അസൻഷൻ്റെ തിരുസഭയെ സംബന്ധിച്ചിടത്തോളം നാം ഏറ്റുപറയുന്നതായുള്ള വിശ്വാസ പ്രഖ്യാപനത്തിലൊന്നാണ് യേശു സ്വർഗാരോഹണം ചെയ്തു എന്നുള്ളത്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി എന്നത് നിത്യവിശ്വാസ പ്രമാണത്തിലൂടെ നമ്മെ പ്രഖ്യാപിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളുടെ ചിന്തയിലേക്ക് ഇന്ന് കൊണ്ടുവരണം എന്നത് ആഗ്രഹിക്കുന്നു. ഒന്ന്, കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായി 11 ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു എന്നത് പറയുന്നു. രണ്ടാമതായിട്ട്, കർത്താവ് അവരെ നിയോഗം നൽകിയതിന് ശേഷം സ്വർഗാരോഹണം ചെയ്തു എന്നത് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരെ കൂട്ടി സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായി തൻ്റെ കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു എന്നത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യേകത, തൻ്റെ മുറിക്കപ്പെട്ട കരങ്ങളോടുകൂടിയാണ് അവൻ തൻ്റെ കരുത്ത് നീട്ടി എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെട്ടത്. മുറിക്കപ്പെട്ടതായുള്ള കരം ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്നു എന്നത് മാത്രമല്ല, താൻ ഉയർത്തെഴുന്നേൽക്കുന്ന മുമ്പായി ക്രൂശിക്കപ്പെടുകയും മരിക്കുകയും മരിച്ചതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ആ കരം കൊണ്ട് തന്നെ, മുറിക്കപ്പെട്ട കരം കൊണ്ട് തന്നെ ഏവരെയും അനുഗ്രഹിക്കുന്നതിനായി കർത്താവെ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. ഒരു വ്യത്യാസം നമുക്കിവിടെ കാണാനായിട്ടിടയാവുന്നത്, തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അവസരത്തിൽ യേശു അവരുടെ മധ്യത്തിൽ പ്രത്യക്ഷനാകുന്ന അവസരത്തിൽ ഭയത്തോടും ഭ്രമത്തോടും കൂടിയാണ് യേശുവിനെ ദർശിക്കുവാൻ ശിഷ്യന്മാർക്കിടയായിട്ട് തീരുന്നത്. എന്നാൽ ഇവിടെ ഈ സ്വർഗാരോഹണത്തിൻ്റെ അവസരത്തിൽ യേശു അവരെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അവർ അവനെ കണ്ടതുകൊണ്ട് സന്തോഷിച്ചു, അവനെ നമസ്കരിച്ചു, ദേവാലയത്തിൽ പോയി സന്തോഷത്തോടുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നത് നമ്മെ വായിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു മാനസാന്തര അനുഭവവും ഒരു രൂപാന്തരത്തിൻ്റെ അനുഭവവും എല്ലാം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഉളവാകുവാൻ്റെ കോണം യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും സ്വർഗാരോഹണത്തിനും ഇടയ്ക്കുള്ളതായിട്ടുള്ള കാലഘട്ടത്തിൽ സാധ്യമായിട്ട് തീരുന്നുണ്ട്. കൈകൾ ഉയർത്തി യേശു അവരെ അനുഗ്രഹിക്കുന്ന അവസരത്തിൽ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, അവരെ ധൈര്യമുള്ളവരായിട്ട് തോന്നുന്നു, ദ ബോൾഡ്നെസ് വിത്ത് വിച്ച് ദ ഡിസൈപ്പിൾസ് വെർ ഏബിൾ ടു മിനിസ്റ്റർ. രണ്ടാമതായിട്ട്, അവർക്ക് ആശ്വാസവും സമാധാനവും ലഭിക്കുന്നതിനിടയായിട്ട് തീരുന്നുണ്ട്, ദി എക്സ്പീരിയൻസ് ഓഫ് കൺസലേഷൻ. മൂന്നാമത്, തങ്ങൾക്ക് ജീവിക്കുന്നതിനായിട്ടുള്ള ഒരർത്ഥവും അതേ അവസരത്തിൽ തന്നെ പ്രത്യാശയോടുകൂടി ജീവിക്കുന്നതിനായിട്ടുള്ള ഒരനുഭവവും ശിഷ്യന്മാർക്ക് ലഭിക്കുന്നു, ദി സ്പിരിറ്റ് ഓഫ് ഹോപ്പ് വിത്ത് വിച്ച് ദേ വർ ഏബിൾ ടു ലിവ് സൂൺ ആഫ്റ്റർ. വരുവാനുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കൂടുതൽ പ്രകാശമുള്ളതാണ് എന്നെ മനസ്സിലാക്കുവാൻ്റെ കൊണ്ട് ശിഷ്യന്മാർക്കിടയാവുകയാണ്. ഒരവസരത്തിൽ വളരെയധികം ഭയവും വിഷമ സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെ ഭയപ്പെട്ടാണ് വാതിലടച്ചൊക്കെ ഇരിക്കുന്നതിനിടയായിട്ട് തോന്നുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങളുടെ ഭയവും എല്ലാം മാറിയതിന് ശേഷം അവർക്ക് സന്തോഷത്തോടെ ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്നതിനും ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനും എല്ലാം ഇടയായിട്ട് തീരുന്ന ആ
അനുഭവത്തിലേക്ക് അവരെ മാറ്റപ്പെടുന്നുണ്ട്. മുറിക്കപ്പെട്ടതായുള്ള കരം കർത്താവായ യേശുക്രിസ്തു നീട്ടി അവരെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇടയാവുന്നുണ്ട്. ഒന്ന്, തൻ്റെ മുറിപ്പാടുള്ളതായുള്ള കരം നീട്ടുന്ന അവസരത്തിൽ തൻ്റെ ശിഷ്യരോടുള്ള സ്നേഹത്തെ അല്ലെങ്കിൽ ഈ ലോകത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുവാനുള്ള കോണം ഇടയായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. പൂലാത്തിൻ്റെ പഴയ ഭവനം ഇവിടെ ഉണ്ടായിരുന്ന അവസരത്തിൽ അവിടെ തൂക്കിയിരുന്നതായുള്ളൊരു ചിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റതായുള്ള കർത്താവ് തൻ്റെ കരമൊക്കെ മുറിക്കപ്പെട്ടതായുള്ള നിലയിൽ പ്രത്യക്ഷനാകുമ്പോൾ ഒരു ചെറിയ പെൺകുട്ടി ആ കരത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, വാട്ട് ഹാപ്പൻ ടു യുവർ ഹാൻഡ്? അപ്പോൾ കർത്താവ് അതിന് മറുപടിയായിട്ട് പറയുന്നത്, നോ വൺ ഹാസ് ഗ്രേറ്റർ ലവ് ദാൻ ഗിവിങ് വൺസ് ലൈഫ് ഫോർ ദി അദർ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവനെ നൽകുന്നതിൽ അധികമായുള്ള സ്നേഹം ആർക്കുമില്ല എന്നത് കർത്താവ് സൂചിപ്പിക്കുകയാണ്. എൻ്റെ മുറിക്കപ്പെട്ടതായുള്ള കരുത്തം നാം ദർശിക്കുന്ന അവസരത്തിൽ വാട്ട് ഹാപ്പൻ ടു യുവർ ഹാൻഡ് എന്ന നിഷ്കളങ്കമായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ യേശു തന്നെ മറുപടിയായിട്ട് പറയുന്നത്, ഇവിടെയാണ് സ്നേഹത്തെ കാണാനിട്ടിടയാവുന്നത്. ഈ സ്നേഹം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് നൽകേണ്ടത് എന്നത് വെളിപ്പെടുത്തുന്നതായിട്ടുള്ള മുറിക്കപ്പെട്ടതായുള്ള കരത്തെ കർത്താവ് യേശു ക്രിസ്തു കാട്ടുകയാണ് ചെയ്യുന്നത്. തൻ്റെ മുറിക്കപ്പെട്ടതായുള്ള കരം നീട്ടി അവരെ അനുഗ്രഹിച്ചു എന്നത് നാം ഇവിടെ വായിക്കുമ്പോൾ ഈ കരം മറ്റുള്ളവരെ അവരനെ അനുഗ്രഹിക്കുന്നതായുള്ള കരമാണ് എന്നതുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. അവരനെ അനുഗ്രഹിക്കുവാൻ്റെ കോണം നീട്ടപ്പെടുന്നതായുള്ള കരം ഇന്ന് ഈദ് ആഘോഷിക്കുന്നതായിട്ടുള്ള ദിവസം കൂടിയാണ്. സാഹോദര്യത്തിൻ്റെ ആത്മാവിനെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടുള്ള അവസരമാണ്. അനുകമ്പയോടുകൂടി ആദ്രതയോടുകൂടി മനസ്സിലോടുകൂടി മറ്റുള്ളവരെ കാണുവാനിടയായിട്ട് തീരേണ്ടതായിട്ടുള്ള അവസരമാണ്. COVID-19 ഇന്നത്തെ പശ്ചാത്തലത്തിൽ ലോകത്തുള്ള ആളുകൾ കഷ്ടപ്പെടുന്നതായിട്ടുള്ള അവസരത്തിൽ ജീവനും മരണവുമായിട്ടൊരു മൽപ്പിടുത്തം തന്നെ നടക്കുന്ന അവസരത്തിൽ ആരും സഹായമില്ലാതെ ആളുകൾ വിഷമിക്കുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ സഹായത്തിൻ്റേതായുള്ള കരങ്ങൾ നീട്ടുവാൻ തക്കവണ്ണം ഓരോരുത്തർക്കും ഇടയായിട്ട് തീരേണ്ടത് ആവശ്യമാണ് എന്നത് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തൻ്റെ കരം നീട്ടി അനുഗ്രഹിച്ചു ഉയർത്തെഴുന്നേറ്റതായുള്ള കർത്താവായ യേശു ക്രിസ്തു പലതരത്തിലുള്ളതായുള്ള ശിഷ്യന്മാരാണ് ഈ 11 പേരിൽ അടങ്ങിയിരിക്കുന്നത് എങ്കിൽ തന്നെയും അവരുടെ നേട്ടമോ കോട്ടമോ ഒന്നും തന്നെ നോക്കാതെ തൻ്റെ അനുഗ്രഹത്തെ അവർക്ക് നൽകി അവരെ ധൈര്യപ്പെടുത്തുവാനായിട്ടും ഈ ലോകത്തിൽ താൻ ഏൽപ്പിക്കുന്ന നിയോഗം ഏറ്റെടുക്കുവാനായിട്ടും അവരെ സജ്ജരാക്കുന്നതായിട്ടുള്ള കർത്താവിനെ ദർശിപ്പാനായിട്ടിടയാവുന്നുണ്ട്. കാലം ചെയ്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയെക്കുറിച്ച് പറയപ്പെടുന്നതായുള്ള വാക്കുകളേറെ ശ്രദ്ധേയമാണ്. ഒരു മെത്രാപ്പൊലിത്ത വലിയ മെത്രാപ്പൊലിത്ത എന്നുള്ള നിലയിൽ തനിക്ക് ലഭിച്ചതായുള്ള അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതിന് പകരമായി ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെല്ലാം അനുഗ്രഹിക്കുന്നതിനും അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു അനുഗ്രഹം മുഖാന്തരമായിട്ട് തീരുന്നതിനും തിരുമേനിക്ക് സാധ്യമായിട്ട് തീർന്നു എന്നത് നമ്മെ മനസ്സിലാക്കുന്നുണ്ട്. തിരുമേനിയുടെ കരങ്ങൾ തിരുകർമ്മങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാവരിലേക്കും എത്തിച്ചേരുവാനായിട്ടുള്ളതാണ് എന്നത് ജീവിതത്തിലൂടെ പ്രകടമാക്കിയതായിട്ടുള്ള ഒരു വലിയ മെത്രാപ്പൊലിത്ത തിരുമേനി. ദൈവം സൃഷ്ടിച്ച എല്ലാവരിലും ഞാൻ തൽപരനാണ് എന്നത് തിരുമേനി ഒരു സന്ദർഭത്തിൽ ഉറക്കെ പറയുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ചതായുള്ള എല്ലാവരിലും ഞാൻ തൽപരനാണ്. പാവപ്പെട്ടവരിലും യാചകരിലും ചുമട്ടുകാരിലും നാടോടികളിലും ചെറുകിട തൊഴിലാളികളും തൻ്റെ ദൗത്യ മേഖലകൾ കണ്ടെത്തുവാൻ്റെ കോണം തിരുമേനിക്ക് ഇടയായിട്ട് തോന്നുന്നു. നീട്ടപ്പെട്ട മുറിക്കപ്പെട്ട കരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നാം ഏറ്റുവാങ്ങണം എന്ന് മാത്രമല്ല, എങ്ങനെ യേശു നമ്മെ എല്ലാം അനുഗ്രഹിക്കുന്നതിനായിട്ട് താല്പര്യപ്പെട്ടുവോ അതുപോലെ തന്നെ നമ്മളും കരം നീട്ടി മറ്റുള്ളവരെ ആശീർവദിക്കുവാൻ്റെ കോണം അവരെ ആശീർവദിക്കുവാൻ്റെ കോണം നമുക്ക് ഇടയായിട്ട് തീരണം. ദൈവത്തിൻ്റെ വചനത്തിൽ ആവർത്തിച്ച് കാണുന്നതായിട്ടുള്ള ഒരു വാക്ക്, കർത്താവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ മഹത്വപ്പെട്ടു എന്നുള്ളതാണ്. മഹത്വീകരണം ഈ ലോകത്തിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യനായിട്ട് പിറന്ന ഒരു മനുഷ്യ ജീവിതത്തെ
തന്റെ ജീവിതത്തിലൂടെ ലോകം വീക്ഷിക്കുവാൻ തക്കവണ്ണം ഇടയാക്കുന്നതായുള്ള സന്ദർഭത്തിൽ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലുള്ള മഹാപുരോഹിത പ്രാർത്ഥനയിലൂടെ നാം വായിക്കുന്നുണ്ട്. പിതാവേ, നീ എന്നെ മഹത്വപ്പെടുത്തി. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. അവരും മഹത്വപ്പെടുവാനായിട്ട് ഇടയായിട്ട് തീരണം എന്നുള്ളതാണ്. നീ എന്നെ മഹത്വപ്പെടുത്തി, ഞാൻ ഈ മഹത്വത്തെ ഉൾക്കൊള്ളുന്നതായിട്ടുള്ള അവസരത്തിൽ അവരും മഹത്വപ്പെടേണ്ടതിനെ നീ അവരെ മഹത്വപ്പെടുത്തണമേ എന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായുള്ള കർത്താവായ യേശു ക്രിസ്തു. ഈ ലോകത്തിലുള്ള മനുഷ്യ ജീവിതത്തിന് ദൈവത്തിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം സാധ്യമാണ് എന്നത് സൂചിപ്പിക്കുന്നതായുള്ളൊരു ഭാഗമായിട്ടത്ര അതിനെ കാണാനായിട്ടിടയാവുന്നത്. കാലം ചെയ്ത നമ്മളുടെ ക്രിസ്തോസ്റ്റം തിരുമേനി ഒരു ക്രിസ്മസിൻ്റെ കാലയളവിൽ തെരുവിൽ അരഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ക്രിസ്മസ് ഭക്ഷണവും അവർക്ക് വസ്ത്രവുമൊക്കെ നൽകുവാനായിട്ട് താല്പര്യപ്പെട്ട് അവരെയെല്ലാം കൂട്ടി വരുത്തിയതായിട്ടുള്ള അവസരത്തിൽ 11 വയസ്സുള്ള സുബ്രഹ്മണ്യത്തെ കണ്ടെത്തുവാൻ്റെ കൊണ്ണ ഇടയായിട്ട് തോന്നുന്നത് ദൈവം അവനെ കൊടുത്തതായുള്ള കഴിവിനെ തിരുമേനിക്ക് ദർശിപ്പാനായിട്ടിടയായി. 4 ഭാഷകൾ 11-ാമത്തെ വയസ്സിൽ പറയുന്നതിനായിട്ട് അവനെ സാധിക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, താൻ അവരോട് പറഞ്ഞതായിട്ടുള്ള പ്രസംഗം പരിഭാഷപ്പെടുത്തി ഈ വിവിധ ഭാഷകളിൽ അവിടെ വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള യാചകരായിട്ടുള്ള ആളുകൾക്ക് നൽകിക്കൊടുക്കുവാൻ്റെ കോണം അവൻ മുഖാന്തരമായിട്ട് തോന്നുന്നു എന്നുള്ളതത്രെ. അങ്ങനെയുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തി അവൻ്റെ കഴിവുകളെ വർദ്ധിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചതുകൊണ്ട് അവനെ കൂടുതൽ പഠിപ്പിച്ചു, അവനെ താമസിക്കാനൊരു ഭവനമുണ്ടായി, അവനെ ജോലി ചെയ്യുന്നതിനായിട്ടൊരു ജോലി ലഭിക്കുന്നതിന് മുഖാന്തരമായി അവൻ വിവാഹത്തിനായിട്ട് ഇന്ന് ജീവിപ്പാൻ്റെ കോണം, കുടുംബമായിട്ട് ജീവിപ്പാൻ്റെ കോണം അവനെ സാധ്യമായിട്ട് തീരുകയും ചെയ്യുന്നു. നീ എനിക്കുള്ള എനിക്ക് തന്നിട്ടുള്ളതായുള്ള മഹത്വം അവർക്കും നൽകുവാനായിട്ട് ഇടയായിട്ട് തീരണം എന്ന കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തീർക്കുവാൻ്റെ കോണം ഇടയായി തീർന്നൊരു സന്ദർഭത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ദൈവസന്നിധിയിൽ നാമം മഹത്വപ്പെടുവാനായിട്ട് താല്പര്യപ്പെടുമ്പോൾ ദൈവം നമുക്ക് നൽകുന്നതായുള്ള മഹത്വത്തിലൂടെ മറ്റേ ജീവിതങ്ങളെ മഹത്വത്തിലേക്ക് കരയിറ്റുവാൻ നമുക്കും സാധ്യമായിട്ട് തീരേണ്ടത് ആവശ്യമാണ് എന്നത് സ്വർഗാരോഹണം ചെയ്ത മഹത്വപ്പെട്ടതായുള്ള കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവായ യേശു ക്രിസ്തു അവരെ കൂട്ടി വരുത്തി അവരുടെ മധ്യത്തിൽ സ്വർഗാരോഹണം ചെയ്തു എന്നത് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സ്വർഗാരോഹണ അവസരത്തിൽ ശിഷ്യന്മാരിലെ കർത്താവെ പ്രതീക്ഷിക്കുന്നതായുള്ള 3 കാര്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തിയതിന് ശേഷമാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നത്. 1, അവരോട് പറയുന്നുണ്ട് നിങ്ങൾ കാത്തിരിക്കണം, വെയിറ്റ്. 2, അവരോട് പറയുന്നുണ്ട് യു ഹാവ് ടു റീജനുവേറ്റ്. അവരെ കൂടുതൽ ശക്തി പ്രാപിക്കേണ്ടത് ആവശ്യമാണ് എന്നത് പറയുന്നുണ്ട്. 3, കർത്താവ് അവരോട് പറയുന്നുണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളായിട്ട് തീരണം. വെയിറ്റ്, റീജുവനേറ്റ് ആൻഡ് വിറ്റ്നസ്, 3 കാര്യങ്ങൾ. ദൈവസന്നിധിയിൽ നാം ജീവിക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ കൃപകൾ അനുഭവിക്കുവാനായിട്ട് കാത്തിരിക്കണം, സഹിഷ്ണുതയോടെ കാത്തിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. 1, പൊടുന്നനവേ ഉണ്ടാകുന്നു എന്ന് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെ വിധേയപ്പെടുത്തുകയാണ് ആവശ്യം. ഗോഡ്സ് ടൈം ഇസ് ദ ബെസ്റ്റ് ടൈം ആൻഡ് ഗോഡ്സ് വേയ്സ് ആർ ദ ബെസ്റ്റ് വേയ്സ് ഇൻ ഹ്യൂമൻ ലൈഫ്. ദൈവത്തിൻ്റെ ഹിതം ജീവിതത്തിൽ നിറവേറുന്നതിനായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാൻ്റെ കോണിടയാകണം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാം വായിക്കുന്ന അവസരത്തിൽ 40-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം നാം വായിക്കുന്നുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവ ശക്തിയെ പുതുക്കും, അവ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. 1, ചിറകടിച്ച് ഉയരുന്നു, മറ്റേ തളർന്നു പോകാതെ ഓടുവാനിടയാകുന്നു, 3 ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ തൻ്റെ ജീവിതത്തിൽ തൻ്റെ സമൂഹത്തോടെ പ്രസംഗിക്കുന്ന അവസരത്തിൽ അവരോട് പറയുന്നുണ്ട് യു ഹാവ് ടു മാർച്ച് ഫോർവേഡ്. ഇതുപോലെ ഇരിക്കുന്നതിനായിട്ടല്ല, ഇതിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങേണ്ടത് ആവശ്യമാണ്. അങ്ങനെ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്നതിന് നിങ്ങൾ ഓടേണ്ട അവസരത്തിൽ ഓടുന്നതിന് താല്പര്യമുള്ളവരായിട്ട് തീരണം.
അതിനെ സാധിക്കാതെ വരുമ്പോൾ യു ഹാവ് ടു വാക്ക് അതും സാധിക്കാതെ വരുമ്പോൾ യു ഹാവ് ടു ക്രോൾ ഓടുവാനായിട്ട് താല്പര്യപ്പെടണം നടക്കുവാനായിട്ട് താല്പര്യപ്പെടണം ഇത് സാധ്യമല്ലാതിരിക്കുന്ന അവസരത്തിൽ മുന്നോട്ട് നിരങ്ങി പോകുവാണ്ടൊക്കെ വേണം ക്രോൾ ചെയ്യുവാണ്ടൊക്കെ വേണം താല്പര്യപ്പെടണം എന്നത് സൂചിപ്പിക്കുകയാണ് മനുഷ്യ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് ശക്തി പ്രാപിക്കുകയും അങ്ങനെ ദൈവം നൽകുന്നതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ശക്തിയുടെ ഫലമായി അനുഗ്രഹിക്കുന്ന ശക്തിയുടെ ഫലമായി ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ മക്കളായിട്ട് ജീവിപ്പാൻ ഇടയായിട്ട് തീരുകയും ചെയ്യണം എന്നത് സൂചിപ്പിക്കുന്നു വാട്ട് ഈസ് ഇമ്പോർട്ടൻ്റ് ഇൻ വൺസ് ലൈഫ് ഈസ് നോട്ട് ദ ലോഞ്ചിവിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫ് ബട്ട് ദ ക്വാളിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ്സിൻ്റെ ഗുണാത്മകമായിട്ടുള്ള ജീവിത അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാണ്ടൊക്കെ വേണം നൽകിയിരിക്കുന്ന ഗുണാത്മകമായുള്ള ജീവിതത്തെ റിലീസ് ചെയ്യുന്നതിന് അത് റിവീൽ ചെയ്യുന്നതിന് ഒക്കെ ഇടയായിട്ട് തീരേണ്ടത് ആവശ്യമാണ് എന്നത് സൂചിപ്പിക്കുന്നു രണ്ടാമതായിട്ട് റീജുവനേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത ഇന്നുള്ളതിൽ തന്നെ മെച്ചമായിട്ടുള്ള തലത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മെ ശക്തീകരിക്കുന്നുണ്ട് ഇന്നുള്ളതിനേക്കാൾ മെച്ചത്തിൽ ഇപ്രകാരം പറയപ്പെടുന്നുണ്ട് അതിൻ്റെ ജീവിതത്തിൽ 75% പരാജയം സംഭവിക്കുന്നുണ്ട് എന്നാൽ ആ പരാജയം അതിനെ തളർത്തുന്നില്ല അത് വീണ്ടും ശക്തി പ്രാപിച്ച് ഇരയെ തേടി ഇരയെ പിടിക്കുവാനായിട്ട് ഇടയായിട്ട് തീരുകയാണ് ചെയ്യുന്നത് ഈ ലോകത്തിൽ പെയ്യുന്നതായുള്ള മഴകൾ കൂടുതലും കടലിലാണ് പെയ്യുന്നത് എന്നാൽ കടലിൽ പെയ്യുന്നതായുള്ള മഴ ഈ ഭൂമിയെ നനയ്ക്കുവാണ്ടൊക്കെ വേണം പര്യാപ്തമായിട്ട് തീരുന്നുണ്ട് അതിൻ്റെ അനുഗ്രഹങ്ങളാണ് അനുഭവിപ്പാണ്ടൊക്കെ വേണം നമുക്ക് ഇടയായിട്ട് തീരുന്നത് അതുകൊണ്ട് പാഴായി പോകുന്ന അനുഭവത്തെക്കുറിച്ച് വിലപിക്കുകയല്ല പാഴായി പോകുവാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വിജയത്തിലേക്ക് പ്രവേശിക്കുവാണ്ടൊക്കെ വേണം ഇടയായിട്ട് തീരണം എന്നതാണ് സൂചിപ്പിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കല്ലറയിലേക്ക് പോയതായിട്ടുള്ള മഗ്ദലന മറിയം കല്ലറയിൽ യേശുവിൻ്റെ ശരീരത്തെ കാണാതിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ വിഷണ്ണയായി പരാജിതയായി മടങ്ങിപ്പോകുവാനായിട്ട് ശ്രമിക്കുകയല്ല പിന്നെയോ യേശുവിന് എവിടെയാണ് എന്നത് അന്വേഷിച്ചുകൊണ്ട് അവിടെ തങ്ങി നിൽക്കുകയും ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ദർശിപ്പാണ്ടൊക്കെ വേണം ഇടയായിട്ട് തീരുകയും ചെയ്യുന്നു എന്നത് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് മൂന്നാമതായിട്ട് അവൻ്റെ സാക്ഷികളായിട്ട് ജീവിപ്പാനായിട്ട് ഇടയായി തീരണം എന്നത് കർത്താവെ സൂചിപ്പിക്കുകയാണ് നിങ്ങൾ കാത്തിരിക്കണം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തതായുള്ള പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാനായിട്ട് ഇടയായിട്ട് തീരണം ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദിയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്നതത്രേ അപ്പോസ്തല പ്രവൃത്തികളുടെ 1:8 നമുക്ക് വായിക്കുവാനായിട്ടിടയാവുന്നത് ഇവിടെ 48 അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇറ്റ് ഈസ് എ മിഷൻ ദാറ്റ് ഇസ് ക്യാപ്ചേർഡ് ഇൻ അവർ കോർ വാല്യൂസ് ദാറ്റ് ആട്രിബ്യൂട്ട്സ് ദാറ്റ് ഡിഫൈൻസ് അവർ കോളിങ് ശ്രീനാരായണ സംഘം ട്രസ്റ്റ് പ്രസിഡൻ്റായിട്ടുള്ള സ്വാമി വിശുദ്ധാനന്ദ ക്രിസോസ്റ്റം തിരുമേനിയെക്കുറിച്ച് പറഞ്ഞതായിട്ടുള്ള വാക്കുകൾ ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട് സഭയുടെ അരമനയിലുള്ള തൻ്റെ ഇരിപ്പിടത്തേക്കാൾ ജാതി മതഭേദമന്യേ സർവ മനുഷ്യ സ്നേഹികളുടെയും മനസ്സുകളിന്മേലുള്ള ഇരിപ്പിടത്തിലേക്കാണ് അധിക നേരവും അദ്ദേഹം യാത്ര ചെയ്തതും ഇരിക്കുവാനായിട്ട് ശ്രമിച്ചതും നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് ഈ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവൻ്റെ സാക്ഷികളായിട്ട് ജീവിപ്പാനായിട്ട് ദൈവം തമ്പുരാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കണ്ടുമുട്ടുന്നതായുള്ള ധാരാളം ആളുകളുണ്ട് നമ്മെ കാണുന്നതായിട്ടുള്ള ആളുകളുമുണ്ട് അവരുടെ ഇടയിൽ നമ്മളുടെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിനെ സാക്ഷിക്കുന്ന ജീവിതമായിട്ട് തീരുമ്പോൾ സാക്ഷിയ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാനായിട്ട് നമുക്കും ഇടയായിട്ട് തീരുകയാണ് ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാനായിട്ട് ശക്തി പ്രാപിക്കുവാനായിട്ട് സാക്ഷികളായിട്ട് തീരുവാനായിട്ട് ഉയർത്തെഴുന്നേറ്റതായുള്ള കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ് യേശുവിനെ കണ്ടതായിട്ടുള്ള സാഹചര്യത്തിൽ ഭ്രമിച്ചതായിട്ടുള്ള ശിഷ്യസംഘം അവനൊരു ഭൂതമാണോ എന്നതൊക്കെ ചോദിക്കുന്ന അവസരത്തിൽ യേശു അവൻ്റെ കൈയും വിലാപ്രവും ഒക്കെ അവരെ കാണിക്കുന്നുണ്ട് അവരോട് ഒരു വറുത്ത മീനിൻ്റെ കഷ്ണം വാങ്ങി ഭക്ഷിക്കുന്നതിനായിട്ടൊക്കെ ഒരുങ്ങുന്നുണ്ട് തിരുവെഴുത്തുകളെ വ്യാഖ്യാനിച്ച് കൊടുക്കുന്നുണ്ട് വെളിവാക്കി കൊടുക്കുന്നുണ്ട് ഇതിനെ നിങ്ങൾ സാക്ഷികളാകുന്നു എന്നത് കർത്താവായ യേശു ക്രിസ്തു പറയുകയും ചെയ്യുന്നു അതിനുശേഷമാണ് സ്വർഗാരോഹണം ചെയ്യുന്നത് എന്നാൽ യേശു സ്വർഗാരോഹണം ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ അവർ സന്തോഷിച്ചു അവർ യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി അവർ ദേവാലയത്തിലിരുന്ന് ദൈവത്തെ
മഹത്വപ്പെടുത്തി വാഴ്ത്തിപ്പോന്നു എന്നത് വായിക്കുവാനായിട്ട് നമുക്കിടയായിട്ട് തീരുകയും ചെയ്യുന്നു. സ്വർഗ്ഗാരോഹണ പെരുന്നാൾ കൊണ്ടാടുന്നതായുള്ള ഈ അവസരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടും അവനിൽ സന്തോഷിപ്പാനായിട്ടും അവൻ്റെ സാക്ഷികളായിട്ട് ജീവിപ്പാനായിട്ടും നാം ഓരോരുത്തരും നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നത് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ തലകളെ ഉണക്കി നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം. ദൈവമേ, നിൻ്റെ സ്വർഗ്ഗാരോഹണ പെരുന്നാളിൻ്റെ ഈ ദിവസത്തിൽ നിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ചേർന്ന് വരുമ്പോൾ നിൻ്റെ ഉത്തമ സാക്ഷികളായിട്ട് തീരുവാൻ്റെ കോണം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ അനുഗ്രഹിക്കുന്നതായുള്ള കരം ഞങ്ങളോടുള്ള നിൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നതായുള്ള കരമാകുന്നുവല്ലോ. ഞങ്ങളിലേക്ക് നീട്ടപ്പെടുന്നതായുള്ള അവിടുത്തെ മുറിക്കപ്പെട്ട കരം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി ഈ ലോകത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നതായിട്ടുള്ള അവിടുത്തെ കാര്യമാകുന്നുവല്ലോ. ദൈവത്തിൻ്റെ മഹത്വത്തെ ഞങ്ങൾക്ക് നിന്നിൽ ദർശിപ്പാനായിട്ട് ഇടയായിട്ട് തീരുമ്പോൾ മുറിക്കപ്പെട്ട കരങ്ങളുമായി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതായുള്ള കർത്താവേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നൽകപ്പെട്ടിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഓർക്കുവാനിടയാവുകയും മറ്റുള്ളവരുടെ ജീവിതത്തെ മഹത്വത്തോടെ ദൈവസ്ഥാനത്തിൽ നിർത്തുവാൻ്റെ കോണം ഓരോരുത്തരുടെ ഇടയിൽ ഇടപെടുവാൻ്റെ കോണം ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യശക്തിയിലും മനുഷ്യൻ്റെ സ്ഥാനത്തിലും മാനത്തിലും അധികാരത്തിലും പ്രശംസിക്കുന്നതിന് പകരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാന്തമായി വിനയപ്പെട്ട് വിധേയപ്പെട്ട് ജീവിക്കുന്നതോടൊപ്പം ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാനായിട്ട് കാത്തിരിക്കുവാനായിട്ടും അവനെ ശക്തിപ്പെടുത്തുന്നതായിട്ടുള്ള ശാക്തീകരണം ദൈവസന്നിധിയിൽ അനുഭവിപ്പാനായിട്ടും അവൻ്റെ സാക്ഷികളായിട്ട് ജീവിപ്പാനായിട്ടുള്ള ആഹ്വാനത്തെ ഉൾക്കൊണ്ട് ഉത്തമ സാക്ഷികളായിട്ട് ജീവിപ്പാനും ഞങ്ങളെല്ലാം ഇടയാക്കി തീർക്കണമെന്ന്, അങ്ങനെ സ്വർഗ്ഗാരോഹണ പെരുന്നാൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അർത്ഥമുള്ളതാക്കണമെന്ന് യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയവരോടെ കേൾക്കണമേ. ആമേൻ.